അസ്സലാമു അലൈക്കും, നമസ്കാരം. എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് 50,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഒരു ഡീസൽ വാഹനത്തെ കുറിച്ച് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ വാഹനം പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ ഫേസ്ബുക്കിൽ ഇൻസ്റ്റാഗ്രാമിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. അതേപോലെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ ഒരിക്കലും വിട്ടുപോകരുത്. നിങ്ങളുടെ കമൻറ്റുകളാണ് അല്ലെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്കുകളാണ് നമ്മൾ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്താൻ വേണ്ടി നമ്മളെ സഹായിക്കുന്നത്. അപ്പോൾ നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന വാഹനം 2018 മോഡലിൽ വരുന്ന ഡീസൽ ഡെൽറ്റ ഓപ്ഷനിൽ വരുന്ന മാരുതി സുസുക്കിയുടെ ഏറ്റവും നല്ല വാഹനങ്ങളിൽ ഒന്നായ ബലാനോ ആണ്. ഈ വാഹനം 50,000 കിലോമീറ്റർ ആണ് ആകെ ഓടിയിട്ടുള്ളത്. കറക്റ്റ് കമ്പനി സർവീസ് അവൈലബിൾ ആയ ഒരു വാഹനം കൂടിയാണ്. അത്യാവശ്യം നല്ല നീറ്റ് വാഹനമാണ്. പ്രത്യേകിച്ച് റെഡ് കളറിൽ വരുന്ന വാഹനമായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ക്ലിയർ ആണ്. അതേപോലെ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് റെഡ് കളറിൽ ഈ വാഹനം കാണാൻ. അതേപോലെ തന്നെ കരീബിയൻ ബ്ലൂവിൽ കൂടി ഈ വാഹനം നല്ല ഭംഗിയിൽ കാണുന്നതാണ്. ഡെൽറ്റ ഓപ്ഷൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് പ്രൊജക്റ്റഡ് ഹെഡ്ലാമ്പോ കാര്യങ്ങളൊന്നും വാഹനത്തിന് കാണുന്നില്ല. ഫ്രണ്ട് ഗ്രില്ലൊക്കെ അത്യാവശ്യം നല്ല ഭംഗിയിലാണ് കൊടുത്തിട്ടുള്ളത്. മേജർ ആക്സിഡന്റ്, ടോട്ടൽ ലോസ് ഓഫ് ഫ്ലഡോ അല്ലെങ്കിൽ മേജർ ആയിട്ടുള്ള റീപ്ലേസ്മെന്റോ ഒന്നും തന്നെ വാഹനത്തിന് വന്നിട്ടില്ല. നല്ല അടിപൊളി വലുപ്പം കൂടിയിട്ടുള്ള ഹെഡ്ലാമ്പ് വരുന്നുണ്ട്. ഫ്രണ്ടിൽ ചെറിയ ഗ്രില്ല് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ വിൻഷീൽഡോ ബോണറ്റോ ഒന്നും റീപ്ലേസ് വന്നിട്ടില്ല. അതേപോലെ അത്യാവശ്യം നല്ല ഭംഗിയിലാണ്, ആ ക്വാളിറ്റി ഒന്നും മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ടയർ ഭാഗങ്ങളിൽ ഒരുപോലെ 40% ഓടാനുള്ള ഫ്രണ്ട് ടയർ ഉണ്ട്. അലോവിയിൽ വാഹനത്തിന് വന്നിട്ടില്ല. ഇൻഡിക്കേറ്ററിൽ സൈഡ് മിററിലൊക്കെ ഇൻഡിക്കേറ്റർ അറ്റാച്ച് വന്നിട്ടുണ്ട്. സൈഡിലാണെങ്കിൽ വലിയൊരു ഡെക്കറേഷനോ അല്ലെങ്കിൽ കൂടുതൽ ആക്സറീസോ കാര്യങ്ങളോ ഒന്നും തന്നെ വാഹനം കൊടുത്തിട്ടില്ല. റൂഫ് റെയിൽ അല്ലെങ്കിൽ റെയിൻ ഗാർഡ് പോലെ ഒന്നും വന്നിട്ടില്ല. നല്ല നീറ്റായിട്ടാണ്. പുറകിലെ ടയറും ഏകദേശം 40-50% ആണ് ഓടാനുള്ളത്. നമ്മുടെ പുറകിലേക്ക് വരികയാണെങ്കിൽ, വാഹനത്തിൻ്റെ പുറകിലേക്ക് വരികയാണെങ്കിൽ വൈപ്പർ വരുന്നുണ്ട്, ഡീഫോഗർ വരുന്നുണ്ട്, പിന്നെ വേറെ എക്സ്ട്രാ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അല്ലെങ്കിൽ നീറ്റ് വാഹനമാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്പേസ് കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നൊരു വാഹനം കൂടിയാണ്. സ്പേസ് വരുന്നുണ്ട്, അതേപോലെ സ്റ്റെപ്പിന് വരുന്നുണ്ട്, ഒരു പാർസൽ ട്രേ വരുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല നീറ്റ്, റീപ്ലേസോ കാര്യങ്ങളൊന്നും കാണാത്ത നല്ല ക്വാളിറ്റി വണ്ടിയാണ്. അതേപോലെ ലെഫ്റ്റ് സൈഡിലാണെങ്കിലും നല്ല നീറ്റായൊരു വാഹനമാണ്. വാഹനത്തിൻ്റെ പുറകിലേക്ക് നമ്മൾ കയറിയിരിക്കുകയാണെങ്കിൽ നല്ല സ്പേസ് കൊടുക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ്. ഏതൊരാളും ഇരുന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. നമുക്ക് കാൽമുട്ടി മുന്നിൽ തട്ടുന്ന പ്രശ്നങ്ങളൊന്നും ഈ വാഹനത്തിന് വരുന്നില്ല. ഇത് 2018 മോഡൽ ഡെൽറ്റയാണ്. അപ്പോൾ ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന വില 710,000 രൂപയാണ്. ഏകദേശം 600,000 മുകളിൽ അല്ലെങ്കിൽ 600,000 റേഞ്ചിലൊക്കെ നമുക്ക് ബാങ്ക് ലോണ് എല്ലാവർക്കും പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന വാഹനമാണ്. പിന്നെ സീറ്റൊക്കെ ആണെങ്കിൽ മൂന്നാൾക്ക് സുഖമായിട്ട് പുറകിലിരിക്കാം. ഫ്രണ്ടിലാണെങ്കിൽ രണ്ടു പേർക്ക് സുഖമായിട്ട് ഇരിക്കാൻ പറ്റുന്ന രൂപത്തിലാണുള്ളത്. ഇതിന് ബാങ്ക് ലോണ് നമുക്ക് കേരളത്തിൽ എവിടെയും പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. ബാങ്ക് ലോൺ എടുക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ വേണ്ടതെന്ന് ഒരുപാട് ആൾക്കാർ ചോദിക്കാനുണ്ട്. അവരോട് പറയാനുള്ളത് ആധാർ കാർഡ്, പാൻ കാർഡ്, 6 മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്, നികുതി ചീട്ടിൻ്റെ കോപ്പി, ചെക്ക് ലീഫ് തുടങ്ങിയ സാധനങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് ബാങ്ക് ലോൺ എവിടെയും പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. അതേപോലെ AC പവർ സ്റ്റാറിംഗ്, 4 പവർ വിൻഡോ, സെൻട്രൽ ലോക്ക്, അതേപോലെ കമ്പനി സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം വരുന്നൊരു വാഹനമാണ്. ടിൽറ്റബിൾ സ്റ്റെയറിംഗ് ആണ്, പവർ സ്റ്റെയറിംഗ് വരുന്നുണ്ട്. സ്റ്റെയറിംഗ് മേൽ വോയിസ് കൺട്രോൾ യൂണിറ്റുകൾ വരുന്നുണ്ട്. ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സീറ്റ് വാഹനത്തിന് വന്നിട്ടില്ല. അതേപോലെ കമ്പനി റിവേഴ്സ് ക്യാമറ വന്നിട്ടില്ല. നമുക്ക് എക്സ്ട്രാ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാവുന്നതാണ്. സീറ്റൊക്കെ അത്യാവശ്യം നല്ല ഭംഗിയിലാണ്. അപ്പോൾ ഈ വാഹനം വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. മാത്രമല്ല ഇത് ഇതുപോലുള്ള ഒരുപാട് വാഹനങ്ങൾ 50 കിലോമീറ്ററിൻ്റെ റേഞ്ചിൽ ഓടിയിട്ടുള്ള 2019 വരുന്ന എസ്ക്രോസ് നമ്മുടെ കയ്യിലുണ്ട്. അതേപോലെ ബ്രസ നമ്മുടെ കയ്യിലുണ്ട്, എർട്ടിക നമ്മുടെ കയ്യിലുണ്ട്. ഒക്കെ ഡീസൽ വണ്ടിയിലായിട്ടും പെട്രോൾ വണ്ടിയിലായിട്ടും ഇപ്പോൾ ഇന്നലെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്ന ഹോണ്ട സിറ്റി, പിന്നെ ഹുണ്ടായുടെ ക്രെറ്റ തുടങ്ങി ഒരുപാട് വാഹനങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ വാഹനങ്ങളൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. അതേപോലെ കേരളത്തിൽ എവിടെയും ബാങ്കിൽ ലോണ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന ഏത് സ്ഥലത്തുണ്ടെങ്കിലും നമുക്ക് ബാങ്ക് ലോണ് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. മുമ്പ് ഏതെങ്കിലും അടപെടുത്ത് തെറ്റിയ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ തന്നെ നീറ്റായി നമുക്ക് ബാങ്ക് ലോണ് ചെയ്തു കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയും നേരം നമ്മുടെ വീഡിയോ കണ്ടതിന് ഹൃദയം നിറഞ്ഞ